സംസ്ഥാനത്ത് കൊലപാതക അക്രമ സംഭവങ്ങൾ വർദ്ധിച്ചു വരുന്നതായുള്ള ആരോപണങ്ങൾ തീർത്തും അടിസ്ഥാനരഹിതമാണ്. ഇത് വസ്തുതകൾ പരിശോധിച്ചാൽ ആർക്കും വ്യക്തമാകുന്നതുമാണ്. സർ, സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന കൊലപാതകങ്ങൾക്കും അക്രമ സംഭവങ്ങൾക്കുമെതിരെ പോലീസ് കർശന നിയമ നടപടികളാണ് സ്വീകരിച്ചു വരുന്നത്. സർ, ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം 21/2/22 വരെ സംസ്ഥാനത്ത് 6 രാഷ്ട്രീയ കൊലപാതകങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ആയതിൽ ഉൾപ്പെട്ടിട്ടുള്ളതായി തിരിച്ചറിഞ്ഞ 92 പ്രതികളിൽ 73 പ്രതികളെ അറസ്റ്റ് ചെയ്ത് നിയമ നടപടികൾ സ്വീകരിച്ചു. പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം 6 കൊലപാതകങ്ങൾ നടന്നു സംസ്ഥാനത്ത്. 3 പ്രതികൾ RSS BJP-ക്കാർ, SDPI 2, കോൺഗ്രസിൽ 1 പ്രതികളാണുള്ളത്. നിയമസഭയിൽ ക്രമസമാധാനം തകർച്ചയിലാണെന്ന UDF-ൻ്റെ വാദങ്ങൾക്ക് മറുപടിയായി കണക്കുകൾ നിരത്തി മുഖ്യമന്ത്രി തിരിച്ചടിച്ചു. കഴിഞ്ഞ UDF സർക്കാരിൻ്റെ കാലത്ത് 1677 കൊലപാതക കേസുകളുണ്ടായി. അതിൽ 2016 മുതൽ 2021 വരെയുള്ള കഴിഞ്ഞ LDF സർക്കാരിൻ്റെ കാലത്ത് 1516 കൊലപാതക കേസുകൾ മാത്രമാണ് റിപ്പോർട്ട് ചെയ്തത്. 2016 മുതൽ 2021 വരെ സ്ത്രീകൾക്കെതിരെ 86,390 അതിക്രമ കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കേസിലുൾപ്പെട്ട പ്രതികൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിലെ ക്രമസമാധാന നില ഭദ്രമാണ്. സമീപകാലത്ത് നടന്ന കൊലപാതക കേസുകളിൽ പ്രതികൾ അറസ്റ്റിലായത് ചൂണ്ടിക്കാട്ടിയായിരുന്നു മുഖ്യമന്ത്രിയുടെ നിയമസഭയിലെ പ്രതികരണം. CPM പ്രവർത്തകൻ ഹരിദാസിനെ കൊലപ്പെടുത്തിയ കേസിൽ അന്വേഷണം ഊർജിതമാണ്. 4 പ്രതികളെ അറസ്റ്റ് ചെയ്തു. കണ്ണൂരിൽ വിവാഹ പാർട്ടിക്കിടെ ബോംബേറിൽ ഒരാൾ കൊല്ലപ്പെട്ട കേസിലെ പ്രതികൾ അറസ്റ്റിലായി കഴിഞ്ഞു. കിഴക്കമ്പലത്ത് 2020 പ്രവർത്തകൻ ദീപുവിൻ്റെ മരണത്തിലും പ്രതികളെ അറസ്റ്റ് ചെയ്തു. അക്രമങ്ങൾക്ക് പരസ്യമായി ആഹ്വാനം ചെയ്യുന്ന നേതൃത്വമാണ് കോൺഗ്രസിൻ്റേത്. ധീരജ് കൊലപാതകത്തെ KPCC പ്രസിഡന്റ് ന്യായീകരിച്ചു. കൊലപാതകങ്ങൾക്ക് കോൺഗ്രസ് നേതൃത്വം പരസ്യ പിന്തുണ നൽകുന്നുണ്ടെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ കുറ്റപ്പെടുത്തി. എന്നാൽ ജനത്തിൻ്റെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കുന്നതിൽ മുഖ്യമന്ത്രി പരാജയപ്പെട്ടെന്നാണ് പ്രതിപക്ഷ നേതാവ് VD സതീശൻ്റെ ആരോപണം. മുഖ്യമന്ത്രിയുടെ മൂക്കിന് താഴെ തലസ്ഥാനത്ത് ഗുണ്ടകൾ അഴിഞ്ഞാടുകയാണ്. ഓരോ സംഭവം നടക്കുമ്പോഴും അത് ഒറ്റപ്പെട്ട സംഭവം എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. പോലീസിനെ നിയന്ത്രിക്കുന്നത് പാർട്ടി നേതാക്കളാണെന്നും പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി.